കുഞ്ഞുങ്ങൾക്കായി നെയ്സോമെഡ് പീഡിയാട്രിക് സിറപ്പ് ഫോമിൽ ലഭ്യമാണ്. അതിൻ്റെ ഡോസേജ് വരുന്നത് 5 മുതൽ 15 മില്ലി വരെ പ്രായമനുസരിച്ച് നേർപ്പിച്ച് ചെറു ചൂടുവെള്ളം വെച്ച് നേർപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് 2 മുതൽ 3 മാസം വരെ ഉപയോഗിക്കേണ്ടതാണ് പൂർണ്ണമായ രോഗമുക്തിക്ക്. ഇതാണ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലുള്ളത്. പിന്നെ കൂടാതെ പ്രായമായവരിലാണെങ്കിൽ നെയ്സോമെഡ് ടാബ്ലറ്റ് ഫോമിൽ ലഭ്യമാണ്. അത് 2 ടാബ്ലറ്റ് വീതം 3 നേരം ഭക്ഷണത്തിന് ശേഷം എന്ന രീതിയിൽ 2 ആഴ്ചയെങ്കിലും തുടർച്ചയായി കഴിക്കേണ്ടതാണ്. അതിനുശേഷം 2 ടാബ്ലറ്റ് വീതം 2 നേരം എന്ന രീതിയിൽ 2-3 മാസം വരെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടതാണ്.